അവയവദാന കൈമാറ്റ പ്രക്രിയകൾ കാര്യക്ഷമമാക്കുന്നതിന് സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്ന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ഇത്തരമൊരു നീക്കത്തിലൂടെ അവയവദാനം കൂടുതൽ സുതാര്യമായി എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ പദ്ധതിക്കെതിരെ ഒരു വെല്ലുവിളി ഉയർന്നിരിക്കുകയാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ചില ആശങ്കകളും സൃഷ്ടിക്കുന്നുണ്ട്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവരുടെ എണ്ണം 3000 കവിഞ്ഞു എന്നതാണ് ഇതിൽ പ്രധാനം. ഇതിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് വൃക്കരോഗികളാണ്. ഇതിനകം തന്നെ 3702 പേരാണ് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നത്. വൃക്ക മാറ്റിവെക്കാനായി മാത്രം 2362 പേരും കാത്തിരിക്കുന്നുണ്ട്. കരൾ 828, ഹൃദയം 67, ശ്വാസകോശം 6, പാൻക്രിയാസ് 12, ചെറുകുടൽ 2, കോർണിയ 425 എന്നിങ്ങനെയാണ് നിലവിൽ അവയവങ്ങൾക്കായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിന്റെ കണക്കുകൾ. 2012 മാർച്ചിലാണ് മൃതസഞ്ജീവനി പദ്ധതി ആരംഭിക്കുന്നത്. 2023 ആഗസ്റ്റ് വരെയുള്ള കണക്ക് പ്രകാരം 1041 പേർക്ക് അവയവം മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ പദ്ധതിക്ക് ആരംഭത്തിൽ ലഭിച്ച സ്വീകാര്യത തുടർന്നുള്ള വർഷങ്ങളിൽ ഇല്ലാതാവുകയായിരുന്നു. ഓരോ വർഷവും അവയവത്തിന് രജിസ്റ്റർ ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട് എങ്കിലും ദാതാക്കളുടെ എണ്ണത്തിലും ദാനം ചെയ്യുന്ന അവയവങ്ങളിലും വലിയ കുറവുണ്ടായി. 2012 പദ്ധതി ആരംഭിച്ച സമയം 9 ദാതാക്കളിൽ നിന്ന് 22 അവയവങ്ങൾ പൊതുജീവൻ പകർന്നപ്പോൾ 2015 ആയപ്പോൾ 76 ദാതാക്കളിൽ നിന്നും 199 അവയവങ്ങൾ ദാനം ലഭിച്ചുള്ളൂ. പിന്നീട് അങ്ങോട്ടുള്ള കണക്ക് നിരാശപ്പെടുത്തുന്നതായിരുന്നു. 2022 14 ദാതാക്കളിൽ നിന്ന് 53 അവയവങ്ങൾ മാത്രമാണ് ലഭിച്ചത്. അവയവദാനം സുതാര്യമാക്കാൻ 2021 മൃതസഞ്ജീവിനെ കേന്ദ്ര പദ്ധതിയായ സോട്ടയിൽ ലയിപ്പിച്ച് കേരള സ്റ്റേറ്റ് ഓർഗൻ ആൻഡ് ടിഷ്യൂ ട്രാൻസ്ഫർ പ്ലാൻ ഓർഗനൈസേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൃതസഞ്ജീവനിയിലൂടെ മസ്തിഷ്ക മരണാനന്തര അവയവദാനമാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ സോട്ടയിലൂടെ ജീവിച്ചിരിക്കുന്നവർ തമ്മിലുള്ള അവയവമാറ്റവും സർക്കാരിന് ഏകോപിപ്പിക്കാനാവും. അവയവമാറ്റങ്ങളിൽ കൃത്യമായ മേൽനോട്ടം വഹിച്ച് അവയവ കച്ചവടം ഉൾപ്പെടെ തടയുകയായിരുന്നു ലക്ഷ്യം. അവയവദാനം കേന്ദ്ര സർക്കാർ മേൽനോട്ടത്തിൽ കൂടിയാകുമ്പോൾ കൂടുതൽ സുതാര്യമാകുകയും കൂടുതൽ പേർ സന്നദ്ധരാകും എന്നുമൊക്കെയായിരുന്നു പ്രതീക്ഷ. എന്നാൽ പദ്ധതി കാര്യക്ഷമമായില്ല. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം 17561 പേർക്ക് അവയവങ്ങൾ മാറ്റിവെച്ചതിൽ 12796 ബന്ധുക്കളോ സുഹൃത്തുക്കളോ സ്വമേധയാ നൽകിയതാണ്. 2765 പേരുടെ അവയവങ്ങളാണ് അവരുടെ മസ്തിഷ്ക മരണാനന്തരം മറ്റുള്ളവർക്കായി ഉപയോഗപ്പെടുത്തിയത്.